നമസ്കാരം. ബംഗളൂരു ആസ്ഥാനമായ ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റ് വികസിപ്പിച്ചെടുത്ത ആഫ്റ്റർ ബേണിംഗ് ടർബോഫാൻ പ്രോജക്റ്റാണ് GTX35VS കാവേരി. 80 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ക്ലാസിന്റെ ലോ ബൈപാസ് ട്വിൻ പൂൾ ടർബോഫാൻ എഞ്ചിനാണ് ഇവ. സാങ്കേതികമായി നോക്കിയാൽ അത്യുഗ്രൻ ശേഷിയുള്ള സങ്കീർണമായ ഒരു പവർ പ്ലാന്റാണ് കാവേരി. ഇവയ്ക്ക് ട്രാൻസോണിക് ലോ പ്രഷർ കംപ്രസറിന്റെ 3 ഘട്ടങ്ങളാണുള്ളത്. സിംഗിൾ സ്റ്റേജ് കൂൾ ഹൈ പ്രഷർ ടർബോഫാൻ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന 6 സ്റ്റേജ് ട്രാൻസോണിക് കംപ്രസർ കോർ എഞ്ചിൻ അടങ്ങിയിരിക്കുന്നുണ്ട്. നല്ല സ്റ്റാൾ മാർജിനിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന അതിന്റെ 3 സ്റ്റേജ് ട്രാൻസോണിക് ഫാൻ 78 കിലോഗ്രാം എയർ മാസ് ഫ്ലോ വരെ കൈകാര്യം ചെയ്യും. ഈ പാരാമീറ്ററുകൾ എല്ലാം തന്നെ ഒരു നൂതന യുദ്ധവിമാനത്തിന്റെ സൂപ്പർ ക്രൂയിസ് തന്ത്രങ്ങളെ പിന്തുണയ്ക്കാൻ പര്യാപ്തമാണെന്നാണ് ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നത്. 1989 ക്യാബിനറ്റ് കമ്മിറ്റി ഓഫ് സെക്യൂരിറ്റി ആദ്യമായി പദ്ധതിക്ക് അനുമതി നൽകിയത്. ഇന്നുവരെ 9 ഫുൾ പ്രോട്ടോടൈപ്പ് എഞ്ചിനുകളും 4 കോർ എഞ്ചിനുകളും നിർമ്മിച്ചിട്ടുണ്ട്. ഉയരത്തിലുള്ള പരിശോധനകളും ഫ്ലൈയിങ് ടെസ്റ്റ് ബെഡ് ട്രയലുകളും ഉൾപ്പെടെ 3217 മണിക്കൂർ എഞ്ചിൻ പരിശോധനകൾ ഇതുവരെ നടത്തിയിട്ടുണ്ട്. കാവേരി എഞ്ചിൻ പദ്ധതിക്കായി ഇതുവരെ 2105 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ GTREയുടെ കാവേരി ഉപയോഗയോഗ്യമായ ഒരു ഫൈറ്റർ ക്ലാസ് ലോ ബൈപാസ് ആഫ്റ്റർ ബേണിംഗ് ടർബോഫാൻ ലഭ്യമാക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കാം. പക്ഷേ ഇപ്പോഴും അത് തെറ്റുകൾ മനസ്സിലാക്കി കൂടുതൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാവേരി പദ്ധതി 2 വിഭാഗങ്ങളിലായി തിരിച്ചിട്ടുണ്ട്: K9+ഉം K10ഉം. റിപ്പോർട്ടുകൾ പ്രകാരം കാവേരി എഞ്ചിന്റെ പ്രശ്നങ്ങൾ ഒട്ടുമിക്കതും പരിഹരിച്ചു. ഉയർന്ന ഉയരത്തിലുള്ള പരിശോധനകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നതാണ്. കാവേരി എഞ്ചിന്റെ പ്രധാന പ്രശ്നങ്ങളിലൊന്ന് ഫാൻ ബ്ലേഡുകളെ ചുറ്റിപ്പറ്റിയായിരുന്നു. എഞ്ചിൻ ഉപയോഗിക്കുന്ന എല്ലാ ബ്ലേഡുകളുമായും ഇത് ബന്ധപ്പെട്ടിരുന്നു. ഫ്ലറ്റർ പ്രശ്നം വിജയകരമായി പരിഹരിക്കുന്നതിന് വിവിധ രീതികൾ വിന്യസിച്ചിട്ടുണ്ട്. ഫാൻ HP കംപ്രസർ, LP ടർബൈൻ കമ്പസ്റ്റർ, ബർണർ തുടങ്ങിയ കാവേരി എഞ്ചിനുമായി ബന്ധപ്പെട്ട മറ്റ് ചെറിയ പ്രശ്നങ്ങളാണ്. ഇത് നിലവിൽ പരിഹരിച്ചിട്ടുണ്ട്. GTRE എഞ്ചിനുമായി തയ്യാറാണ്. ഉയർന്ന ഉയരത്തിലുള്ള പരീക്ഷണങ്ങൾക്കായി നിലവിൽ അവ കാത്തിരിക്കുകയാണ്. കാവേരി ഡ്രൈ എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന ഡിസൈനർമാർ സിമുലേറ്റഡ് ടെസ്റ്റുകൾ അടിസ്ഥാനമാക്കി ഭൂമിയിലെ ഉയർന്ന ഉയരത്തിലുള്ള അവസ്ഥയെ അനുകരിക്കുന്നുവെന്ന് പറയുന്നുണ്ട്. കാവേരി ഡ്രൈ എഞ്ചിൻ ഹൈ ആൾട്ടിറ്റ്യൂഡ് ടെസ്റ്റുകൾ വിജയിച്ചാൽ GTRE എഞ്ചിനെ ഫ്ലൈറ്റ് ടെസ്റ്റിംഗ് ബെൽറ്റിൽ സ്ഥാപിക്കും. ഇത് പരീക്ഷിച്ച ഇല്യൂഷൻ 76 ഫിക്സഡ് വിംഗ് 4 എഞ്ചിൻ ടർബോഫാൻ എന്നിവ വിമാനമാണ്. FTBയിലെ 276ന്റെ 4 എഞ്ചിനുകളിൽ ഒന്നിനു പകരം കാവേരി ഡ്രൈ എഞ്ചിൻ സജ്ജീകരിക്കും. പദ്ധതി പ്രകാരം 2024-25ഓടെ എല്ലാ പരിശോധനകളും പൂർത്തിയാക്കാനാകും. 2025-26ഓടെ പരിമിതമായ സീരീസ് ഉൽപാദനം ആരംഭിക്കാനും GTRE പദ്ധതിയിട്ടിട്ടുണ്ട്. പ്രൊഡക്ഷൻ ഏജൻസി HAL ആയിരിക്കാനാണ് കൂടുതൽ സാധ്യത. എന്നിരുന്നാലും സിമുലേറ്റഡ് ഹൈ ആൾട്ടിറ്റ്യൂഡ് ടെസ്റ്റുകളും ഫ്ലൈറ്റ് ടെസ്റ്റ് ബെഡ് ടെസ്റ്റിംഗിനും നടത്താൻ ഇന്ത്യ റഷ്യയെ ആശ്രയിക്കുന്നത് കാവേരി ഡ്രൈ എഞ്ചിന്റെ ഫ്ലൈറ്റ് ടെസ്റ്റിംഗിന് കൂടുതൽ കാലതാമസം ഉണ്ടാക്കുന്നുണ്ട്. നടന്നുകൊണ്ടിരിക്കുന്ന റഷ്യ ഉക്രൈൻ സംഘർഷത്തിനിടയിൽ സിമുലേറ്റഡ് ഹൈ ആൾട്ടിറ്റ്യൂഡ് ഫ്ലൈറ്റ് ടെസ്റ്റ് പ്രതീക്ഷിച്ചതിലും കൂടുതൽ സമയമെടുക്കും. ഇത് COVID-19 പാൻഡമിക് കാരണം ഇതിനോടകം വൈകിയിരിക്കുകയാണ്. ഉടൻ തന്നെ പരീക്ഷണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കി എഞ്ചിൻ മേഖലയിലേക്ക് രംഗപ്രവേശനം ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.